ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സുൽത്താന. ഞാനിന്ന് വന്നിരിക്കുന്ന 2-3 അടിപൊളി ടിപ്സുമായിട്ടാണ്. എൻ്റെ വീഡിയോ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. കൂടെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിന്ന് പറയാൻ പോകുന്നത് തൊണ്ടകുത്തി ചുമ പോലുള്ള ചെറിയ ചെറിയ ചുമകളൊക്കെ എങ്ങനെ വീട്ടിൽ വെച്ച് തന്നെ എങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പൊടിക്ക എന്താണെന്ന് നോക്കാം. ഞവരയില അല്ലെങ്കിൽ പനിക്കൂർക്ക എന്നൊക്കെ പറയുന്ന ഒരു ചെടിയുണ്ട്, ഒരു ഔഷധ ചെടിയാണ് അത്. നിങ്ങൾ ആവി കയറ്റി കൈ കൊണ്ട് തന്നെ ഞെവിടി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കുടിച്ചാൽ നല്ല റിസൾട്ട് കിട്ടും. ഈ ഞവരയില പിഴിഞ്ഞ വെള്ളം കുട്ടികൾക്ക് പോലും ചുമയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ആടലോടകം ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ നീരിനകത്ത് ചുക്ക് പൊടിച്ചതും കൂടെ ചേർത്ത് കഴിച്ചാലും നല്ല റിസൾട്ട് ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ടിപ്സ് എന്ന് വെച്ചാൽ ഈ കുരുമുളക് പൊടിച്ചതും തേൻ മിക്സ് ചെയ്ത് കഴിക്കാം. അതിനാൽ തൊണ്ടകുത്തി ചുമയ്ക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുന്നതായിരിക്കും. ഇതിൽ തേനില്ല എങ്കിൽ കൽക്കണ്ട് പൊടിച്ചതും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കഴിച്ചാലും മതി. എന്തായാലും ഇതിൽ ഏതെങ്കിലും ഒന്ന്, ഈ 3 ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.